ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ അരി ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളിവിടെ ബസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മണിക്കൂർ ബസ്മതി റൈസ് വെള്ളത്തിൽ കുതിർത്ത് ഊറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി ആദ്യം വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 70% വേവിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഊറ്റി വെച്ച അരി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരി ഒരു 70% വേവാകുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിലേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അരി ഒന്ന് വെന്ത് വന്നോട്ട് നമുക്കിതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചിക്കന് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് സോയാ സോസും ഒഴിച്ചു കൊടുത്ത് ഒരു വിസിൽ കുക്കറിൽ അടുപ്പിച്ചെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് പിച്ചിയെടുക്കണം. മിക്സിയിൽ അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പിച്ചിയെടുത്താൽ മതി. പിന്നെ എല്ലാവരും ചിക്കൻ ഫ്രൈ ചെയ്തിടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ നമുക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക ചിക്കൻ ഇങ്ങനെ വേവിച്ചെടുത്താലാണ്. ഇങ്ങനെ ഫ്രൈഡ് റൈസ് ഇടുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റായി കിട്ടുന്നത്. അപ്പോൾ ഇത് കുരുമുളക് പൊടിയും സോയാ സോസും ഒരു വിസിൽ അടുപ്പിച്ചെടുത്തതാണ്. പിന്നെ ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ക്യാബേജാണ്. നമുക്ക് അതിലേക്ക് ഇടുന്നതിനനുസരിച്ച് കുറക്കും കൂട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റിൻ്റെ 4 ഭാഗമാണ് ക്യാബേജ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ക്യാരറ്റൊക്കെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മൾ കറിയൊന്നും വേറെ യൂസ് ചെയ്യണില്ല, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെജിറ്റബിൾ കുറച്ച് കൂടുതൽ ഇടണത്. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് സ്പ്രിംഗ് ഒനിയൻ ആണ്. സ്പ്രിംഗ് ഒനിയൻ ഞാനിവിടെ ഒരു കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 2 മുട്ട കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് അതിലേക്ക് ഒന്ന് ചില്ലിയാക്കി ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇവയൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്ന ഇൻഗ്രീഡിയൻസ്. പിന്നെ ഞാൻ ക്യാപ്സിക്കൊന്നും നമ്മളിവിടെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യുക, ഞാനിവിടെ യൂസ് ചെയ്യണില്ല. എനിക്ക് സ്പ്രിംഗ് ഒനിയൻ്റെ ടേസ്റ്റൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ക്യാബേജും വലിയുള്ളിയൊന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചോറ് ഇതാ ഇവിടെ 70% വേവൊക്കെ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നെക്കി നോക്കുക. ഞെക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. ഫ്രൈഡ് റൈസിന് അങ്ങനെ ചോറൊന്നും വെന്തുകാണ്ട് ഉണ്ടാവുമൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഡ്രെയിനറിലേക്ക് ഊറ്റി വെക്കാം, വെള്ളം വാരാൻ വേണ്ടി ഊറ്റി വെക്കാം. ഇപ്പം ഞാൻ അരിൻ്റെ അളവ് പറയാൻ വേണ്ടി മറന്നു. നമ്മളിവിടെ 1.5 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇത് ഊറ്റി വെക്കാം. ചോറ് ഇതാ ഞാനിവിടെ ഒരു ഡ്രൈനറിൽ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാനിവിടെ ചോറ് വേവിച്ച് ചട്ടി തന്നെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ സ്റ്റവ് ഓണാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഒരു വലിയ ചട്ടി തന്നെ വെക്കുക, ചെറിയ ചട്ടി ഉപയോഗിക്കാണ്ടിരിക്കുക. ടൈറ്റായി നിൽക്കാൻ പാടില്ല. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സൊക്കെ ചെയ്യാനുള്ളതല്ല, അതുകൊണ്ട് കുറച്ച് വലിയ ചട്ടി തന്നെ ഉപയോഗിക്കുക. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ വെളുത്തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ട് വേവിക്കുക. എന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഓരോന്നായി ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. ഇപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റ് ഉള്ളിയൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് സ്പ്രിംഗ് ഓനിയനും മുളകൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു 2 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്ക് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നോളും. ഇനി നമുക്ക് അതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവയൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ലവണ്ണം മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്കൊരു 2 ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചിക്കനിലേക്കൊക്കെ ആഡ് ചെയ്തതാണ്, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവയൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പിച്ച് വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട ചില്ലിയാക്കി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചോറിട്ട് കൊടുത്തതിന് ശേഷം മുട്ട ചില്ലിയാക്കി ചേർത്താലും മതി. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് ചോറ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മുട്ട ചില്ലിയാക്കി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതവിടെ ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചക്കറിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തോണ്ടാണ് ഇപ്പോൾ ഇതിലൊക്കെ ഒന്ന് കാണാനുണ്ടായത്. അപ്പോൾ നിങ്ങളും അതുപോലെയൊക്കെ ചേർത്ത് കൊടുക്കുക. വെജിറ്റബിൾസൊക്കെ നമ്മൾ അരിയുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ അതിലേക്ക് ഏറെയാണെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്താൽ അതിന് പാകമായിരിക്കും. പിന്നെ വെജിറ്റബിൾസൊക്കെ ഇടുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റും കൂടും. പിന്നെ ഗ്യാസിൻ്റെ ഫ്ലെയിം നമുക്ക് ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ചൂടിൽ തന്നെയാണ്. അപ്പോൾ നല്ല ചൂടിൽ ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി നമുക്ക് മുട്ടയൊന്ന് ചില്ലിയാക്കി എടുക്കാം. പിന്നെ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി, ഉപ്പില്ലെങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഞാൻ പാനിലേക്ക് കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 2 മുട്ട കലക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് സോയാ സോസും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കലക്കി വെച്ചതാണ്. നമുക്കിതിനെ ചൂടായ പാനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തൊന്ന് ചില്ലിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഫ്രൈഡ് റൈസിൻ്റെ മിക്സിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇനി ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്യുക, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് വേറെ കറിയൊന്നും ഇതിൻ്റെ കൂടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്